ഹായ് ഗായ്സ്, ഗുഡ് ഈവനിങ്, വെൽക്കം ബാക്ക് ടു മൈ ബ്ലോഗ്. എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇറ്റ്സ് ഓക്കെ ടു നോട്ട് ബി ഓക്കെ എന്ന കൊറിയൻ ഡ്രാമയുടെ സീസൺ 1 എപ്പിസോഡ് 7 കുറിച്ചാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. കഴിഞ്ഞ 1-2 എപ്പിസോഡായിട്ട് ഈ സീരീസ് കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ്സ് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. ഹീറോയിൻ്റെ പാസ്റ്റിലായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ്സിലെല്ലാം ഫോക്കസ് കൂടുതൽ, അത് മൊത്തം ഒരു ഡാർക്ക് ഷെയ്ഡ്സിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഈ എപ്പിസോഡിൻ്റെ തുടക്കം ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് ഒരു ഹൊറർ മൂവി കാണുന്ന പോലെയാണ് തോന്നുന്നത്. ഹൊററിൻ്റെ മെയിൻ എലിമെൻറ്റ്സ് ആസ്പെക്ട്സ് ഒന്നും ഇല്ല, പക്ഷെ ഒരു ഈറി ഫീലിംഗ് നമുക്ക് ആദ്യത്തെ 10-15 മിനിറ്റിൽ കിട്ടുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ ആ 10-15 മിനിറ്റിൽ പ്രേതം വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമുക്കൊരു ഹൊറർ മൂവി കാണുന്ന ഫീൽ തന്നെയാണ് കിട്ടുക. ആ ഒരു 10-15 മിനിറ്റ്സ് ഈ എപ്പിസോഡിൽ കഴിഞ്ഞാൽ പിന്നെ ഇത് മൊത്തൊരു ഫീൽ ഗുഡ് എപ്പിസോഡായിട്ടാണ് ഉള്ളത്. കാണിക്കുന്നതെല്ലാം അത്യാവശ്യം ക്യൂട്ടായിട്ടാണ് കാണിക്കുന്നത്. എല്ലാം നല്ല കാര്യങ്ങളാണ്, കണ്ടാൽ മനസ്സിന് സുഖം തോന്നുന്ന കാര്യങ്ങളാണ് അതിനുശേഷം എപ്പിസോഡിൽ കാണിക്കുന്നത്. ഡാർക്ക് ഷെയ്ഡ്സ് പൊതുവെ എപ്പിസോഡിൽ കുറവാണ്, ആദ്യത്തെ 10-15 മിനിറ്റിൽ അത്യാവശ്യമുണ്ട്. അതിനുശേഷം പിന്നെ എല്ലാം ഒരു കൂൾ ലൈറ്റ് ഫീലിലാണ് എപ്പിസോഡ് പോയിരിക്കുന്നത്. സോ അത് നല്ലതാണ്. കഴിഞ്ഞ 1-2 എപ്പിസോഡ് കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ലൈറ്റ് ട്രീറ്റ്മെൻറ്റ് ഈ സീരീസിന് ആവശ്യമായിരുന്നു. അത് കറക്റ്റായ സമയത്ത് തന്നെ ഇതിൻ്റെ മേക്കേഴ്സ് ഓഡിയൻസിന് പ്രൊവൈഡ് ചെയ്തു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുവരെ ഈ സീരീസിൽ കാണിച്ച ഒട്ടുമിക്ക എലിമെൻസും, അതായത് ഓൾമോസ്റ്റ് എല്ലാ എപ്പിസോഡ്സിലും വരുന്ന എലിമെൻസാണ് ലവ് ട്രയാംഗിളിൻ്റെ ഒരു വശം, ഇവരെ മെയിൻ ഹീറോയിൻ്റെ ഏജൻറ്റിൻ്റെ ഒരു കുറച്ച് സീൻസ്, പിന്നെ ഇവർ ഹീറോയുടെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ സീൻസും ഉണ്ട്. ഇത് മൂന്നും ഈ എപ്പിസോഡിലും ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം റോൾസ് കുറച്ചും കൂടി കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്, പക്ഷെ അവർക്കെല്ലാം ഇപ്പോൾ അവർക്ക് ഫ്രഷായിട്ട് തന്നെ ക്യാരക്ടർ ഈ സീരീസിൽ നിലനിർത്തുന്നുണ്ട്. നല്ലതാണ്, കാരണം പോസിറ്റീവ് എലിമെൻസാണ് ആ സപ്പോർട്ടിങ് ആക്ടേഴ്സൊക്കെ ഈ സീരീസിന് കൊടുക്കുന്നത്. അപ്പോൾ ഓവറോൾ പറയാനാണെങ്കിൽ സീരീസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ 3 എപ്പിസോഡ് ഭയങ്കര എക്സൈറ്റിങ്ങും ത്രില്ലിങ്ങും ആണെങ്കിൽ ഇപ്പം കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ കഴിഞ്ഞ് എന്താ പറയുക, കുറച്ച് ഫീൽ ഗുഡ് ഫാക്ടറിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. കുറച്ചും കൂടി ലൈറ്റാണ് സീരീസ് ഇപ്പോൾ. ആദ്യത്തെ ഇനീഷ്യലി ഉണ്ടായ ഭയങ്കര മെച്ചം പറഞ്ഞു കുറച്ച് കുറവാണ്. സോ ഞാൻ പറയുന്നതൊക്കെ കേട്ട് നിങ്ങൾക്ക് ഈ എപ്പിസോഡ് കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കാണുക. നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ് എപ്പിസോഡ്. അതേപോലെ തന്നെ എൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഫോർ എവ്രി വൺ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. അടുത്ത വ്ലോഗ് വരെ ഹാവ് എ ഗ്രേറ്റ് ടൈം.